ഹലോ, ഇതാ നോക്കി എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് കണ്ടോ? നല്ല ഓറഞ്ച് ഷെയ്ഡിൽ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ? ഇതിൻ്റെ ഐ ഡി വരുന്നത് വാൻഡ 521 ഫുൾ മൂൺ എന്നാണ് കേട്ടോ ഐ ഡി വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ്. നല്ല ചെറിയ ഫ്ലവേഴ്സാണ്, കുഞ്ഞു ഫ്ലവേഴ്സാണ്. നമ്മുടെ സുകുമാരൻ ഓറഞ്ചിനേക്കാളിലും കുറച്ചുകൂടി ബ്രൈറ്റ് ആണ് കേട്ടോ. ലിപ്സ് ഒക്കെ ആണെങ്കിൽ ഒരു വെറൈറ്റി ലിപ്സാണ്. ഇതേ അകത്തോട്ടൊരു പോക്കറ്റ് പോലൊക്കെ കയറിയിരിക്കുകയാണ് കേട്ടോ ലിപ്സൊക്കെ. കാണാൻ നോക്കി നല്ല ചന്തമുണ്ട് കേട്ടോ. നന്നായിട്ട് ബഡ്സ് വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരു ഫ്രിക്കൻ ബ്ലൂമറാണ് കേട്ടോ. അതാ നോക്കി അടുത്ത ബഡും വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൽ തന്നെ ഒരു അടുത്ത ചെറിയൊരു ബഡും കൂടി വരുന്നുണ്ട്. എല്ലാ ലീഫിൻ്റെ നോഡിൽ നിന്നും ബഡ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു കിഡിലൻ വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകൾ സുഹൃത്തുക്കൾ ഓരോരുത്തരും സെലക്ട് ചെയ്ത് വാങ്ങാൻ ശ്രമിക്കണം കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ഫുൾ മൂൺ. അപ്പോൾ അതാ നോക്കി, ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ധാരാളം പ്ലാന്റുകളുണ്ട് കേട്ടോ. ഒരു 3-4 പീസും കൂടി നമുക്കുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ബൈ.